വണ്ടൂർ കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊറോണയൊക്കെ ഉണ്ടായതിനു ശേഷം വിട്ടുമാറാത്ത ചുമ ഉണ്ടാവും അല്ലേ, ചില ആൾക്കാരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു പച്ചമരുന്നാണ് കാണിക്കുന്നത്. കൊറോണ എന്നല്ല, സാധാരണ പനി പനിച്ചാലും ചിലവർക്കൊക്കെ ഈ ഡ്രൈ ചുമ അങ്ങോട്ട് മാറി കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു മരുന്നാണിത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ആടലോടകത്തിൻ്റെ ഇലയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ ജീരകവും 1 മുട്ടയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുട്ട ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ മുട്ട കൂട്ടാത്തവർക്കൊക്കെ വേണമെങ്കിൽ മുട്ട ഒഴിവാക്കാം. അങ്ങനെയാണെങ്കിൽ മുട്ട ഒഴിവാക്കിയതിന് ശേഷം ഈ ആടലോടകത്തിൻ്റെ ഇലയും ജീരകവും കുരുമുളകും കൂടി ഒന്ന് ചതച്ചതിന് ശേഷം ആ നീര് കഴിച്ചാലും മതി കേട്ടോ. പക്ഷേ ഈ ആടലോടകത്തിൻ്റെ ഇല നമുക്കങ്ങനെ കഴിക്കാൻ കഴിയില്ല, നല്ല ചവർപ്പായിരിക്കും. ചവർപ്പ് മാത്രമല്ല നല്ല കയ്പ്പും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിലോട്ടൊരു 5 ചെറിയുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെയാണ് ഈ ചെറിയുള്ളിയും തന്നെ ചുമയ്ക്ക് നല്ലൊരു മരുന്നാണെന്ന് കേട്ടിട്ടില്ലേ. ഈ ചെറിയുള്ളിയുടെ കൂടെ പനങ്കൽക്കണ്ടും കൂടി കൂട്ടിയിട്ട് ചവച്ചരച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും ചുമയ്ക്കെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഇതുപോലെ ഒരു പാനിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം സാധാരണ നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതുപോലെ ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കണം എന്നില്ല, നമ്മൾ മുട്ട പൊരിച്ചെടുക്കില്ലേ അതുപോലെ പൊരിച്ചെടുത്താലും മതി. എങ്ങനെയാണ് നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. എങ്ങനെ കഴിച്ചാലും ചുമയ്ക്ക് നല്ലൊരു മരുന്നാണ് കേട്ടത്. ഇനി ഈ ഓംലേറ്റ് സാധാരണ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുന്ന പോലെ കഴിക്കുക, അല്ലെങ്കിൽ അല്ലാണ്ട് തന്നെ അങ്ങോട്ട് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ 3 ദിവസം നമ്മളിത് അടുപ്പിച്ച് കഴിക്കണം കേട്ടോ, എങ്കിലേ നമ്മൾ ഈ ചുമ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറി കിട്ടുള്ളൂ. നല്ല ആശ്വാസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബായ്.